വെൽക്കം ബാക്ക്, ഹാപ്പി ദിവാലി ടു ഓൾ. ഇന്ന് ദിവാലിയാണല്ലോ. ദിവാലിയുടെ പ്രത്യേകത തന്നെ ലൈറ്റുകളും സ്വീറ്റ്സും ആണല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ നിന്ന് അവർക്ക് എല്ലാവർക്കും സ്റ്റാഫിന് എല്ലാവർക്കും കൊടുത്തുവിട്ട ദിവാലി സ്വീറ്റ്സിൻ്റെ ബോക്സ് ആണ് കേട്ടോ. എ ബോക്സ് ഫുൾ ഓഫ് ലവ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു ചെമ്മീൻ്റെ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്യാനുണ്ട്. ചെമ്മീൻ ക്ലീൻ ചെയ്തൊക്കെ ഞാൻ കൊണ്ടുവന്നുണ്ട്. ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കയ്യിലെ കുടപ്പൻ്റെ ഒരു ചെറിയൊരു കുടപ്പൻ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അരിഞ്ഞിട്ടിട്ട് ഒരുമിച്ചാക്കാമെന്ന് ഓർത്തു. ആദ്യം ചെമ്മീൻ തനിയെ ചെയ്യാമെന്ന് ഓർത്തതാണ്. പക്ഷേ ഇത് ഇനി കുറച്ചേ ഉള്ളൂ ഈ കുടപ്പൻ. അപ്പോൾ അതും കൂടി ഇതിനകത്തേക്ക് നമ്മുടെ സ്മാഷറിൽ, നമ്മുടെ ചോപ്പറിൽ അരിഞ്ഞിട്ട് ഇടാമെന്ന് ഓർത്തു. ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ പച്ചമുളകും ഞാൻ ഇതേപോലെ തന്നെ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അരക്കിലോ ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അരക്കിലോ ഒന്നുമില്ല. അതും ഞാൻ ഈ ചോപ്പറിലിട്ട് കുറച്ച് ചെറുതായിട്ട് ഒന്ന് സ്മാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടൊന്ന് കറക്കിയാലും മതി. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ചോപ്പർ എന്തായാലും കഴുകണമല്ലോ. അപ്പോൾ അതിൽ തന്നെ ഇട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വലിക്കുന്നുണ്ട്. പൊട്ടറ്റോയും പുഴുങ്ങിയിട്ട് തൊലി പൊളിച്ചിട്ട് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ടേ.
ചട്ടിയിൽ ഓയിലിട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നേരത്തെ നമ്മൾ ചോപ്പറിൽ അരിഞ്ഞിരിക്കണേ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചെമ്മീനും പൊട്ടറ്റോയും ഒക്കെ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. കൊടപ്പനും പ്ലേറ്റൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്ക് എടുത്ത് കഴിച്ചു കേട്ടാ. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇപ്പം അവസാനം രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. രാത്രിയിലേക്ക് ഞങ്ങൾ കുഴിമന്തി വാങ്ങിച്ചു കേട്ടാ പുറത്തുനിന്ന്, അൽഫാം കുഴിമന്തി. അപ്പം പിള്ളേരൊക്കെ വളരെ ഹാപ്പിയായി. പിന്നെ ദീപാവലിക്ക് രണ്ട് മൂന്ന് കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ മേടിച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്. ഫിക്സ് ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാണ്. ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്. അതെന്താ, ഒട്ടകൻ ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്. പക്ഷിയാ കേട്ടിട്ടില്ലേ, ഒട്ടക പക്ഷി. Thank you.
उसने कहा कि जब मैं कहूँ आएगा।